കാട്ടുപോത്തിറങ്ങുകയും രണ്ടുപേരെയും കൊല്ലം ജില്ലയിൽ അഞ്ചൽ മേഖലയിൽ ഒരാളെയും കൊല്ലുന്ന ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. സാധാരണഗതിയിൽ കാട്ടുപോത്തുകൾ ഇങ്ങനെ വന്നു ജനവാസ മേഖലയിലെ സംഭവങ്ങൾ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഒരു അപ്രതീക്ഷിതമായ ഒരു സംഭവമായിരുന്നു ആ ആക്രമണം. എന്നാൽ അക്രമ വിവരം അറിഞ്ഞ് ഏതാനും സമയത്തിനകം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവിടെ എത്തുകയും പരിക്കേറ്റവരെയും അക്രമ മരണപ്പെട്ടവരെയും ആശുപത്രികളിലും മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. അതൊരു ന്യായമായ പ്രതിഷേധം തന്നെയാണ്. കാരണം അപ്രതീക്ഷിതമായി വന്യമൃഗങ്ങൾ നാട്ടിൽ വരിക, വീട്ടിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നതിനെ ആക്രമിക്കുക, റബ്ബർ തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ പോയതിനെ ആക്രമിക്കുക, അതുമൂലം ജീവഹാനി ഉണ്ടാകുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളിൽ ഉത്കണ്ഠയും അവരാഗ്രഹിച്ചതുപോലുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം. എന്നാൽ ഈ വിഷയത്തിൽ ദീർഘനേരം ശബരി പാത ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ് അവർ നടത്തിയത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അവരെ കണ്ട് ചർച്ചകൾ നടത്തി അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ട് ഉത്തരവ് രേഖാമൂലം കാണിച്ചാലേ സമരം നിർത്തിവെക്കാൻ കഴിയുള്ളൂ എന്നൊരു നിലപാട് സമരരംഗത്തുള്ളവർ സ്വീകരിച്ചു. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരും അനുയായികളും കളക്ടറുടെ ആ ഉത്തരവ് മുഖവിലക്കെടുത്തുകൊണ്ട് സമരം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ജനങ്ങളിൽ ആശങ്ക വല്ലാതെ ഉയർത്തിക്കൊണ്ടുവന്ന് ഗവൺമെൻറ് വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് ചില അനൌദ്യോഗിക സംഘടനകൾ പ്രവർത്തിച്ചത്. അതിൻ്റെ ഫലമായിട്ടുകൂടിയാണ് പ്രതിഷേധം ഇത്രയും നേരം നീണ്ടു നിൽക്കാനിടയായത്. ഇന്നലെ തന്നെ നഷ്ടപരിഹാരത്തുക ഉടനെ നൽകാമെന്നും അത് ഇന്ന് ശനിയാഴ്ച രാവിലെ തന്നെ ആദ്യഗഡു നൽകാമെന്നും കലക്ടർ അവർക്ക് ഉറപ്പ് നൽകി. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കാൻ അവരാവശ്യപ്പെട്ടപ്പോഴാണ് വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് കാണിക്കണമെന്ന് അവരാവശ്യപ്പെട്ടത്. ഒരു ജില്ലാ കളക്ടർക്ക് തീർച്ചയായും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയാണ് അവർ. ഒരു അടിയന്തര ഘട്ടത്തിൽ അവർക്കും ചില അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ ഉപയോഗിച്ചാണ് അവർ പോലീസിനും ബന്ധപ്പെട്ടവർക്കും വെടിവെക്കാനുള്ള ഉത്തരവ് ആവശ്യമായി വന്നാൽ വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയത്. ഇന്നിപ്പോൾ ആ വെടിവെക്കാൻ നൽകിയ ഉത്തരവ് ഒരു വിവാദമായിരിക്കുക. അത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനാവശ്യമായ തർക്കമുണ്ടാക്കി സർക്കാർ നടപടികളെ ദുർബലപ്പെടുത്താനുള്ള നീക്കമാണ് നടന്നത്. കളക്ടർ ഓരോ ഘട്ടത്തിലും കളക്ടറും സി സി എഫും ഞാനുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ നടപടികളെല്ലാം പൂർത്തീകരിച്ചത്. ആ ജില്ലയിൽ നിന്നുള്ള സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉൾപ്പെടെ
ജനങ്ങളോട് സംസാരിക്കുകയും ഉറപ്പു നൽകുകയും ചെയ്തതാണ്. ഇപ്പോഴും അതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ നടന്നു കാണുന്നത് ദൗർഭാഗ്യകരമാണ്. ചീഫ് പ്രിൻസിപ്പൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് കേന്ദ്ര നിയമപ്രകാരം വെടിവെക്കാനുള്ള ഉത്തരവ് നൽകാനുള്ള അധികാരമുള്ളത്. എന്നാൽ ചില സവിശേഷ സാഹചര്യങ്ങളിൽ ജില്ലാ മജിസ്ട്രേറ്റിനും അത്തരം ചില അധികാരങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ എപ്പോഴാണ് വരുന്നത്? വെടിവെക്കേണ്ട ഒരു ഘട്ടം വരുമ്പോഴാണ്, വെടിവെച്ചപ്പോഴാണ്, അല്ലെങ്കിൽ അത് ചെയ്ത ഉത്തരവ് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു തർക്കം ഉണ്ടാക്കാൻ അപ്പോഴാണ് പറ്റില്ല. ഞാൻ ഇന്നലെ തന്നെ അവരോട് പറഞ്ഞു, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഉത്തരവ് ഇന്ന് തന്നെ, ഇന്ന് പറഞ്ഞപ്പോൾ വൈകുന്നേരം രാത്രിയായി, ഇന്ന് തന്നെ പുറത്തിറക്കും. നാളെ രാവിലെയോടുകൂടി ബന്ധപ്പെട്ടവർക്ക് ഉത്തരവിൻ്റെ കോപ്പി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷവും എന്തിനാണ്, ആരാണ് ആ വാർത്തയുടെ പുറകിലെന്ന് വാർത്താ ചാനലുകളൊന്നും കാണിച്ചിട്ടില്ല. എന്നാൽ അധികാരമില്ലെന്ന് വിവാദം എന്നതാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് എന്താണ് വിവാദം എന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ ഇപ്പോൾ രണ്ട് സ്പെഷ്യൽ RRFകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 500,000 രൂപ വെച്ചുള്ള നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നിർദ്ദേശമായിട്ടുണ്ട്. ബാക്കി രേഖകൾ ഹാജരാക്കുന്ന മുറക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.